എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സൂപ്പറിലേക്ക് അട വെട്ടിയിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സൂപ്പറിലേക്ക് അട വെട്ടിയിടുന്നതിന് പല രീതിയിൽ ആളുകൾ വെട്ടിയിടാറുണ്ട്, കർഷകർ. അപ്പോൾ വിവിധ രീതികൾ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് ഉദ്ദേശം. നമ്മൾ സാവധാനം നമുക്ക് അടപ്പ് എടുത്തതിന് ശേഷം ഇങ്ങനെ അടപ്പെടുക്കുമ്പോൾ അടപ്പിലുണ്ടാകുന്ന ഈച്ചകൾ അവരെ അലോസരപ്പെടുത്താതെ അത് കമത്തി വയ്ക്കണം. അത് കമത്തി വെച്ചതിന് ശേഷം നമുക്ക് അല്പം പുക കൊടുത്ത് കൂട്ടിൽ നിന്ന് സൗകര്യപ്രദമായിട്ടുള്ള ഒരട, ഈ കൂട്ടിൽ സൈഡിൽ ഒരട എക്സ്ട്രാ പണിതിട്ടുണ്ട്, ആ അട എടുക്കാം. ഈ കൂട്ടിൽ നമുക്ക് വെട്ടിയിടാനായിട്ട് വളരെ സ്മൂത്തായിട്ടുള്ള ഒരടയാണ്. ഈച്ചയെ പുക കൊടുത്ത് താഴേക്ക് മാറ്റിയതിന് ശേഷം ഇത് കട്ട് ചെയ്തിടുന്ന രീതി പറയാം. ഇങ്ങനെ എടുത്ത അട ഇതിൻ്റെ അരികെ നമ്മൾ വൃത്തിയായിട്ട് കട്ട് ചെയ്യുന്നു. നമ്മുടെ ഷേപ്പിനനുസരിച്ച് ഇത് ഒരു വളരെ ലാർജായിട്ടുള്ള ഒരു ഇതാണ്. നമ്മുടെ ഫ്രെയിമിലേക്ക് ഇത് കട്ട് ചെയ്തിടാൻ പാകത്തിന്. ഇതിപ്പോൾ ഇത് എങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തിടുന്നു എന്നാണ് കാണിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഷേപ്പിന് ഇത് കട്ട് ചെയ്തതിന് ശേഷം ഈ കൂടിനെ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ അടിയിലിട്ടുള്ള ഭാഗം മുകളിലേക്കായിട്ട് വെച്ച് റബ്ബർ ബാൻഡ് ഇടുന്നു. നമുക്ക് ഈ കൂട്ടിൽ ഈ സ്റ്റാൻഡിൽ ഇത് വെക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ കട്ട് ചെയ്ത അടി അവിടെ വയ്ക്കുന്നു. കട്ട് ചെയ്ത അടുത്ത ഭാഗവും നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുന്നു. ഈ ആഴ്ച നമ്മൾ 2 ഫ്രെയിമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സൂപ്പറിലേക്ക് 2 അട വെട്ടിയിട്ട് 2 അട നമ്മൾ ഇടുന്നു. ഈ ഭാഗത്ത് തേനിൻ്റെ വരവ് തുടങ്ങാനായിട്ട് ഇനി 1 മാസം കൂടി പിടിക്കും. കാരണം ഇവിടെ ഇല പൊഴിഞ്ഞ് തീരുന്നതേ ഉള്ളൂ. അപ്പോൾ നിലവിലുള്ള ഈ പുഴുക്കളും സമാധിയിലുള്ളതുമൊക്കെ 21 ദിവസത്തിനുള്ളിൽ വിരിഞ്ഞിറങ്ങും. അപ്പോൾ അതുകൊണ്ട് അത് വെള്ളമടിച്ച് കളയേണ്ടതില്ല. എങ്കിലും അടുത്ത ആഴ്ചകളിൽ ചെയ്യുന്ന വർക്കുകളിൽ വെട്ടിയിടുമ്പോൾ, സൂപ്പറിലേക്ക് വെട്ടിയിടുമ്പോൾ ഇതിലുള്ള കുഞ്ഞുമുട്ടയും നമ്മൾ വെള്ളമടിച്ച് കുഞ്ഞുങ്ങളെയും പുഴുക്കളെയും മുട്ടയും നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇടാവൂ. അത് നമ്മുടെ പ്രദേശത്തെ തേൻ്റെ വരവിനും അനുസരിച്ച് അത് ചെയ്യണം. മറ്റൊരു രീതി ഇപ്പോൾ കാണിച്ചത് കൂടാതെ മറ്റൊരു രീതി കൂടി പരിചയപ്പെടുത്താം. ഇതിപ്പോൾ ഒരു സൈഡിലുള്ള അല്പം ഡാർക്കായ അടയാണ്. ഇതിൽ ആണീച്ചയുടെ മുട്ടയുണ്ട്. അതിൻ്റെ അഗ്രഭാഗം നമ്മൾ കട്ട് ചെയ്ത് നീക്കുന്നു. 2 സൈഡിലും ഉണ്ട്. അത് നമ്മൾ നീക്കിക്കളയുന്നു. അതിന് ശേഷം ഇത് നമുക്ക് 2ആയിട്ട് കട്ട് ചെയ്ത് ഇടാം. ഇങ്ങനെ ക്രോസിന് കട്ട് ചെയ്യുന്നു. ക്രോസിന് കട്ട് ചെയ്തിട്ട് നമ്മുടെ അടയ്ക്ക് പാകമാകുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഇടുമ്പോഴും ഒരട വെട്ടി 2ആക്കിയാണ് ഇടുക. ഇതേപോലെ 2ആയിട്ട് കട്ട് ചെയ്ത് നമ്മൾ സൂപ്പറിലേക്ക് ഇടാൻ കഴിയും. ഇടുന്ന അടകൾ കുഞ്ഞുമുട്ട ഉള്ളതുകൊണ്ട് അത് നമ്മൾ അടുപ്പിച്ചിടുന്നു. അതിൽ തേനീച്ച കവർ ചെയ്തിരുന്നു, അതിൽ വിരിയിച്ചിറക്കും. ഇനി മറ്റൊരു രീതി കൂടി വേറെ പരിചയപ്പെടുത്താം. നമുക്ക് ഒരു അടയെ 4ആക്കി കോടോട് കട്ട് ചെയ്ത് ഇടുന്ന രീതിയാണ്. ഇങ്ങനെ ഇടുമ്പോൾ ഒരു അറയിൽ നമ്മൾ 4 അടകൾ
ഇടും. സൂപ്പറിൽ ഒരുമിച്ച് 4 അട വെട്ടിയിടുന്ന ഒരു രീതിയാണിത്. ഏതെങ്കിലും ഒരു അരിക് ഒരു സൈഡിലേക്ക് ചേർത്ത് വയ്ക്കുക. രണ്ടാമത്തെ പീസ് ഇങ്ങനെ നമുക്ക് 4 ആയിട്ട് ഇത് കട്ട് ചെയ്തിടാം. കൂടുതൽ ഈച്ചകളുള്ള കൂട്ടിൽ ഇങ്ങനെ 4 ആക്കി കട്ട് ചെയ്തിട്ടാലും പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പണിതോളും. മുകളിലേക്കുള്ള വളർച്ച, സൂപ്പറിൻ്റെ വളർച്ച പ്രധാനമായും പ്രകൃതിയിൽ നിന്നുള്ള തേനിൻ്റെ വരവിന് അനുസരിച്ചിരിക്കും. ഈ പ്രദേശത്ത് ഇലപൊഴിച്ചിൽ പൂർത്തിയായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ തോട്ടങ്ങളിലൊക്കെ തേൻ വരുന്നതിന് 1 മാസം കൂടി താമസമുണ്ട്. അപ്പോൾ ഇപ്പോൾ വെട്ടിയിടുന്ന ഈ അടകളിലുള്ള പുഴുക്കളും മുട്ടകളും ഒക്കെ വിരിഞ്ഞിറങ്ങി പോയതിന് ശേഷം മാത്രമേ ഈ പ്രദേശത്ത് തേൻ്റെ വരവ് ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെട്ടിയിടുന്ന അറകളിൽ നിന്ന് നമ്മൾ കുഞ്ഞും മുട്ടയും നീക്കം ചെയ്തിട്ടില്ല. അടുത്ത ആഴ്ച മുതൽ വെട്ടിയിടുന്ന സെക്കൻഡ് സൂപ്പറിലേക്ക് വെട്ടിയിടുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഇതിലുള്ള നൂലുമുട്ട, പുഴുക്കൾ എന്നിവയെ വെള്ളം ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കളയും. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് തേൻ്റെ സീസണിൻ്റെ വരവിന് ഉദ്ദേശിച്ച് അതിനനുസൃതമായിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അത് കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം.